എൻ്റെ കുഞ്ഞെ, ഇന്ന് വളരെ സവിശേഷമായി എൻ്റെ ഏറ്റവും പരിശുദ്ധമായ ജപമാല ധ്യാനിക്കുവാൻ നിന്നെ ഞാൻ ക്ഷണിക്കുന്നു. അത് പിതാവിനോടുള്ള ഏറ്റവും അമൂല്യമായ പ്രാർത്ഥനയാണ്. ആത്മാക്കളെ പ്രത്യേകമാം വിധം എന്നോട് ഐക്യപ്പെടുത്തുന്നതും ഈ ഭൂമിയിൽ വിശ്വാസത്തിൽ എൻ്റെ സഭയെ പണിതുയർത്തുന്നതും ആത്മാക്കളെ സ്വർഗത്തിലേക്ക് നയിക്കുന്നതുമായ ഉറപ്പുള്ള മാർഗമാണത്. എൻ്റെ ചെറിയ കുഞ്ഞെ, ഇന്ന് ഈ പ്രാർത്ഥനയുടെ മാധുര്യം ഹൃദയത്തിൽ നീ രുചിച്ചറിഞ്ഞു. ഇത് ഒരു കൃപയാണ്. ഹൃദയത്തിൽ നീ ഇനിയും ഒരുപാട് വളരാനുണ്ട് എന്നെനിക്ക് നന്നായി അറിയാം. ഏറ്റവും പരിശുദ്ധമായ ഈ ജപമാലയിലൂടെ നിൻ്റെ ഹൃദയത്തിൽ പരിശ്രമിക്കുക. നിൻ്റെ ഹൃദയം കാണുന്ന കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കുക.